കൂട്ടുകാരെ, കളിക്കും ചിരിക്കുമിടയിൽ ഒരു വലിയ കാര്യം പറയാൻ വിട്ടുപോയി. ഇന്നലെ നമ്മുടെ അസംബ്ലിയിൽ വെച്ച് ഗോപിമാഷ് ഒരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? വികസനത്തെ കുറിച്ച് ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ അതോർത്തി കിടന്നു. അതുകൊണ്ടാവും ഒരു ദുസ്വപ്നവും കണ്ടു. ആരോ ചിലർ നമ്മുടെ മുത്തശ്ശി മരം വെട്ടിമുറിക്കുന്നു. സങ്കടം വന്ന് ഞെട്ടി ഉണർന്നു പോയി. പെട്ടെന്ന് മനസ്സിലേക്ക് അവൻ കയറി വന്നു, നമ്മുടെ അരൺ പ്രദീപ്. അവന്റെ ജീവാംശമായ ആ കുന്ന് റിസോർട്ട് നിർമ്മാണത്തിന് തകർക്കപ്പെട്ടപ്പോൾ അവന്റെ മനസ്സ് പിടഞ്ഞു പോയത് ഞാൻ ഒരിക്കൽ കൂടി കണ്ടു.
വികസനം അനിവാര്യമാണ്. പക്ഷേ തലവെട്ടി തലവേദന മാറ്റുന്ന വികസനത്തോട് നമുക്ക് യോജിച്ചുകൂടാ. ജൈവ സമ്പുഷ്ടമായ ഈ ഭൂമിയെ നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. ജൈവ സമ്പുഷ്ടമായ ഈ ഭൂമിയെ നശിപ്പിച്ചുള്ള ഒരു വികസനത്തിന് നാം കൂട്ടുനിൽക്കില്ല. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരെഴുതി നമ്മൾ താലി ചാർത്തിയ വൃക്ഷത്തൈകൾ സത്യം പറയട്ടെ കൂട്ടുകാരെ, ഞാൻ അഭിമാനിക്കുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ എത്ര ഔഷധ സസ്യങ്ങളാണ് നമ്മുടെ സ്കൂൾ ഉദ്യാനത്തിലുള്ളത്. നമ്മൾ അതെല്ലാം എഴുതി സൂക്ഷിച്ചതും ഒരു തലമുറയ്ക്ക് ഉപകരിക്കും അല്ലേ? ഗോപി മാഷിന്റെ പ്രസംഗവും അലൻ പ്രദീപിന്റെ പ്രതീക്ഷയും ഞാൻ കൂട്ടി വായിച്ചു. അപ്പോഴാണ് നമ്മുടെ പ്രവൃത്തികളൊക്കെ എത്രമാത്രം അർത്ഥഭരിതമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ടാകാം വർമ്മ മാഷ് അങ്ങനെ പറഞ്ഞത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. പഠനരംഗത്തും പാഠ്യേതര രംഗങ്ങളും തൃക്കുരിശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ വഹിക്കുന്ന പങ്ക്, കിട്ടിയ അംഗീകാരങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാം. ഇപ്പോ വനവൽക്കരണം അതൊരു നൂതന ആശയമല്ലെങ്കിൽ പോലും ആ ആശയത്തെ പ്രാവർത്തികമാക്കാൻ ഈ കുട്ടികളും ഇവിടുത്തെ അധ്യാപകരും കഠിനമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഫലം രക്ഷിതാക്കൾ അത് ഉൾക്കൊണ്ടുന്നതാണ്. വനവൽക്കരണത്തിന്റെ മാത്രമല്ല, ജൈവ കൃഷിയെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം അത് കുട്ടികളിലൂടെ ഇവിടുത്തെ രക്ഷിതാക്കളിലും ഈ നാട്ടുകാരിലും എത്തി എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഈ സ്കൂളിനെയും ഈ കുട്ടികളെയും ഒക്കെ വളരെ ഹൃദയം തുറന്ന ഒരവസ്ഥയിൽ അംഗീകരിച്ച് ആ കുട്ടികളുടെ ഈ സംരംഭത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. പുതിയൊരു കാർഷിക സംസ്കാരം വിദ്യാർത്ഥികളിലൂടെ പൊതുസമൂഹത്തിന് പകർന്നു നൽകുന്നതിനായി ജൈവ പച്ചക്കറി പരിപോഷണം പദ്ധതി കഴിഞ്ഞു. വിദ്യാലയ വളപ്പിൽ കൃഷിഭവന്റെ സഹായത്തോടെ വിപുലമായ പച്ചക്കറി കൃഷി നടത്തി. കുട്ടികളുടെ കാർഷിക പ്രവൃത്തികളെ അഭിനന്ദിച്ചുകൊണ്ട് കർഷകന്റെ പ്രതികരണം. ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ ചെയ്യുന്ന കുടുംബ കൃഷിയാണ് ഈ പച്ചക്കറി കൃഷി. ഇതിൽ കുട്ടികൾക്ക് വേണ്ട അറിവും അതുപോലെ തന്നെ വീടുകളിലെല്ലാം അവർ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുടെ വീടുകളിലെല്ലാം പച്ചക്കറി കൃഷി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്ത് ഉള്ള എല്ലാ വീടുകളിലും നന്നായിട്ട് പച്ചക്കറി ഉണ്ട്, ജൈവവളം കൃഷിയാണ്. പിന്നെ ഇഷ്ടംപോലെ ആ കുട്ടികൾക്ക് ഏതെല്ലാം രീതിയിൽ കുട്ടികൾ ഈ ജൈവവളം ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുന്നുണ്ടോ അതൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഗ്രോ ബാഗുകളിൽ ശീതകാല പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ, കാപ്സിക്കം എന്നിവ കൃഷി ചെയ്തു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വീട്ടുവളപ്പിൽ പച്ചക്കറി കൃഷി മത്സരാടിസ്ഥാനത്തിൽ നടത്തി.
മോണിറ്ററിംഗ് സമിതിയുടെ നേതൃത്വത്തിൽ കൃഷിയിടങ്ങൾ സന്ദർശിച്ച് മികച്ച ബാലകർഷകരെ കണ്ടെത്തി ബാലകർഷകരത്തിന് അവാർഡ് നൽകി. എന്റെ തെങ്ങ് പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയ വളപ്പിൽ 1000 തെങ്ങിൻ തൈകൾ പാകി മുളപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമായി ഞങ്ങൾ തെങ്ങുകയറ്റ പരിശീലനം തുടങ്ങി. ഞാൻ വയസ്സിലാണ് കൂട്ടുകാരി. 5 കൂട്ടവംശനാശങ്ങൾ ഭൂമിയുടെ ഉൽപ്പത്തിക്കു ശേഷം നടന്നിട്ടുണ്ടത്രേ. 6 കൂട്ടവംശനാശം ഈ പ്ലാസ്റ്റിക് ഉണ്ടായിരിക്കുമെന്ന് പഠനം തെളിയിക്കുന്നു പോലും. പേടിയാകുന്നു കൂട്ടുകാരി. നമ്മുടെ സ്കൂൾ അതിന് ഒരു ലളിത പരിഹാരം കണ്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ വർദ്ധിക്കണം. ഈ വാർത്തയൊന്ന് കേട്ടു നോക്കൂ. പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ നിന്ന് നാടിനെ രക്ഷിക്കുകയാണ് കുട്ടികൾ. മാതൃഭൂമി സീഡും കുടുംബശ്രീയും കൈകോർത്ത് കോട്ടൂരിൻ്റെ ഈ മേഖലയ്ക്ക് പുതിയ പ്രതീക്ഷ പകരുകയാണ്. ക്രിസ്മസ് അവധിക്കാലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്രദേശത്തു നിന്ന് പൂർണ്ണമായും ശേഖരിക്കും. ബംഗളൂരുവിലെ കെമിക്കൽ ലാബുമായി ചേർന്നാണ് പ്ലാസ്റ്റിക് സംസ്കരിക്കുന്നത്. പ്ലാസ്റ്റിക്കിനെ സ്നേഹിക്കുക എന്നാണ് ഈ പദ്ധതിയുടെ പേര് തന്നെ. അതുകൊണ്ട് തന്നെ വീടുകളിൽ നിന്നൊക്കെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഇവിടെ എത്തിച്ച ശേഷം ബാംഗ്ലൂരിലേക്ക് അയക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് പുനരുപയോഗം ചെയ്യും. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം തുണിസഞ്ചികൾ വിതരണം ചെയ്യാനാണ് പദ്ധതി. തുണിസഞ്ചി അയൽക്കൂട്ടങ്ങളിൽ നിന്ന് രണ്ട് അംഗങ്ങൾ വീതം ഇവിടെ പങ്കെടുക്കുകയും തുണിസഞ്ചി അടിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ഓരോ അയൽക്കൂട്ടത്തിന് അത് കൂടുതലായിട്ട് വ്യാപിക്കണമെങ്കിൽ 4-5 ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. ഭൂമിയുടെ ഹരിത മേലാപ്പിന് തകരാറുണ്ടാക്കുന്ന മാലിന്യത്തെ പതിയെ അകറ്റുകയാണ് കുട്ടികൾ. തൃക്കുറ്റിശ്ശേരിയിലെ ക്രിസ്മസ് താരകത്തിന് ഇക്കുറി പുതിയ തെളിച്ചമാണ്. മാതൃഭൂമി ന്യൂസ് കോഴിക്കോട്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് കാവുകൾ. കോട്ടൂർ പഞ്ചായത്തിലെ കാവുകളെ കുറിച്ച് പഠനം നടത്തി ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കി. ഗാന്ധിജിയുടെ സ്വപ്നങ്ങൾക്ക് മിഴിവേകി സ്വാശ്രയ ഗ്രാമമായി മാറുകയാണ് ഇവിടെ. ലളിതമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കാവുന്ന കുട, സോപ്പ്, ഡിറ്റർജന്റ് പൗഡർ, പൽപ്പൊടി, നോട്ട് പുസ്തകം, മെഴുകുതിരി, ഫയൽ ബോർഡ് എന്നിവ രക്ഷിതാക്കളുടെ സഹായത്തോടെ നിർമ്മിച്ച് വിദ്യാലയ വിപണമേള ഒരുക്കി വിറ്റഴിക്കുന്നു. ഇതിൽ നിന്നും കിട്ടുന്ന ചെറിയ വരുമാനം പാവപ്പെട്ട കുട്ടികളുടെ പഠനത്തിനായി വിനിയോഗിക്കുന്നു. കൂട്ടുകാരെ, ഞാൻ തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. നമ്മുടെ സ്കൂൾ നമുക്കൊരു മാതൃകാ സ്ഥാപനമാക്കണം. ഇന്നുള്ളവർ ഏറ്റെടുത്ത ഈ കർമ്മ പദ്ധതി വരും തലമുറയ്ക്കും കോട്ടമൊന്നും വരുത്താതെ കൊണ്ടുപോകാമെന്ന പ്രത്യാശയോടെ നമുക്ക് ആശ്വസിക്കാം.